ഹായ്, വെൽക്കം ടു സഹനാസ് ഡേ 2. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോൺ വെജ് വിഭവമാണ്, കക്ക ഇറച്ചി റോസ്റ്റ്. നല്ല ചൂട് ചോറും കക്ക ഇറച്ചി റോസ്റ്റും ഇത്തിരി പുളിശ്ശേരിയും കൂടെ ഒഴിച്ച് കഴിക്കാൻ എന്താ ടേസ്റ്റ് എന്നറിയോ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കക്ക ഇറച്ചി റോസ്റ്റ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് ആദ്യം കക്ക ഇറച്ചി ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യുമ്പോൾ അതിനകത്തൊന്നൊരു കറുത്ത കളറിലെ ഒരു വേസ്റ്റ് ഇങ്ങനെ വരും, അതെടുത്ത് കളയണം. കളഞ്ഞില്ലെങ്കിൽ വയറ് വേദനിക്കും. ഇങ്ങനെ ഓരോന്നും ക്ലീൻ ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ഒരു 6-7 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് ഉലച്ച് കഴുകണം. ഇങ്ങനെ ഓരോന്നും പ്രസ് ചെയ്തിട്ട് വേസ്റ്റ് മാറ്റിയിട്ട് ഓരോന്നും എടുക്കാം. അപ്പം നമുക്ക് കക്കയിറച്ചി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റണം. അതിന് മുമ്പ് തേങ്ങാക്കൊത്തിടണം. തേങ്ങാക്കൊത്ത് ഇങ്ങനെ ചെറിയ പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ആദ്യം ഇടണം. എണ്ണ ചൂടായി വരുന്നുണ്ട്, നമുക്ക് തേങ്ങാക്കൊത്ത് ഇടാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. തേങ്ങാക്കൊത്ത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഒന്ന് മൂത്തു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം. ഒരു 30 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചതച്ചെടുത്തേക്കാണ്, അതിടാം. ഇഞ്ചി വെളുത്തുള്ളിയും കരിഞ്ഞു പോകരുത്, ആവശ്യത്തിനൊന്ന് പച്ചമണം മാറുന്നിടം വരെ വഴറ്റാം. എന്നിട്ട് നമുക്ക് ചെറിയ ഉള്ളി ഇടാം. ചെറിയ ഉള്ളി ഞാനൊരു 40 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. നമുക്ക് 2-3 പച്ചമുളക് വെട്ടിയിടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളി എളുപ്പം വഴന്ന് കിട്ടും. ചെറിയ ഉള്ളി ഒത്തിരി അങ്ങ് മൂത്ത് പോരുത്. അതിന് മുമ്പ് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്നത് സവാള ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതാ, അതുകൂടെ ഇടാം. ഒത്തിരി വലിയ സവാളയല്ല, ഇടത്തരം സവാള തന്നെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. ഇതായിട്ടും കുറച്ച് വഴഞ്ഞിട്ടുണ്ട്. ഇത്തിരി കൂടെ വഴഞ്ഞിട്ട് നമുക്ക് പൊടികളെല്ലാം ഇടാം. ഞാൻ തക്കാളി ഇടത്തില്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ദിവസം ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ട എളുപ്പം ചീത്തയാക്കും. ഇതായിപ്പോൾ മഴ വന്നിട്ടുണ്ട്, നമുക്കിനി പൊടികളിടാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്, അതിടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റണം. ഇപ്പോൾ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നത് 3 ടീസ്പൂൺ എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, അതിടാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം വറുത്ത് പൊടിച്ചതായത് അതും കൂടി ഇടാം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 1 ടീസ്പൂൺ ഗരം മസാല ഇടാം. നമുക്ക് ഇച്ചിരി കുരുമുളക് കൂടി ഇടാം. ആദ്യം ഒരു 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് എരിവ് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ഇടാം. ഞാൻ എന്നിട്ട് ഇടുമ്പോൾ ലാസ്റ്റ് പറയാം. ഇനി നമ്മൾ വേസ്റ്റ് എല്ലാം കളഞ്ഞു വെച്ചിരിക്കുന്ന കക്ക ഇറച്ചി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തോട്ട് ഇടാം. ഞാൻ കുക്കറിനകത്തിട്ട് വേവിക്കത്തില്ല, ഇതിനകത്ത് തന്നെ കിടന്ന് വെന്താലേ ആ ഫ്ലേവർ എല്ലാം ഇതിനകത്തോട്ട് ഇറങ്ങി നല്ല നമ്മൾ ആ ഉള്ളിക്കകത്തും ഒക്കെ ഇതിൻ്റെ ഗ്രേവി എല്ലാം ഇറങ്ങി നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. കക്കയിറച്ചിയുടെ ടേസ്റ്റ് അതേ ഫ്ലേവർ കിട്ടണ്ടേ, അതിന് വേണ്ടി. ഇത് 3/4 കിലോ കക്കയിറച്ചിയാണ്, അതിടാം. കക്കയിറച്ചി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. ഉപ്പ് കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി കുറച്ച് നേരം തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് വഴറ്റാം.
നമ്മൾ ആദ്യം 1/2 ടീസ്പൂൺ അല്ലേ കുരുമുളക് പൊടി ഇട്ടിരുന്നുള്ളൂ. ഇനി ഒരു 1/4 ടീസ്പൂൺ കൂടെ ഇടാം കുരുമുളക് പൊടി. ഒരു 5 മിനിറ്റ് ഇങ്ങനെ 10 നേരം റോസ്റ്റ് ചെയ്താൽ മതി. നമ്മുടെ കക്കാർച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പുന്ന പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ എങ്ങനെയാണ് കക്കാർച്ചി റോസ്റ്റ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് പുതിയ പുതിയ റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം.